26,000 വർഷം പഴക്കമുള്ള ശവക്കല്ലറ പരിശോധിക്കാനെത്തിയ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയത് വൻ നിധിശേഖരം. കളിമൺ പാത്രങ്ങളും വൈനുകളും മരിച്ചയാളുടെ സ്വകാര്യ സ്വത്തുക്കളും അടങ്ങുന്ന വൻ നിധിശേഖരമാണ് കല്ലറയിൽ നിന്ന് കണ്ടെടുത്തത്. നിരവധി പുരാവസ്തു ഗവേഷകരുടെയും കമ്മ്യൂണിറ്റി നേതാക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു എട്യൂസ്കൻ കല്ലറ പരിശോധിച്ചത്. ഈ വർഷം ആദ്യമാണ് മെഡിറ്ററേനിയൻ സമുദ്രനിരപ്പിനോടൊപ്പം സ്ഥിതി ചെയ്യുന്ന കല്ലറ റോമിന് 100 മൈല് വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഓസ്ട്രേലിയ നെക്ട്രോപോളിസ് എന്ന സ്ഥലത്താണ് കല്ലറ സ്ഥിതി ചെയ്യുന്നത്. എട്രൂസ്കാൻ സമൂഹത്തിന്റെ കല്ലറകൾ നിരവധി വിനോദസഞ്ചാരികളെയും പുരാവസ്തു ഗവേഷകരെയും ഇറ്റലിയിലേക്ക് ആകർഷിച്ചിരുന്നു. ഒക്ടോബർ അവസാന വാരമാണ് കല്ലറ തുറന്നത്. പടികളോടുകൂടിയ ഇടനാഴികളും കല്ലുകൾ കൊണ്ട് കെട്ടിത്തിരിച്ച മുറികളോടും കൂടിയതാണ് ശവക്കല്ലറ. ജാറുകളിൽ സൂക്ഷിച്ച വീഞ്ഞ് ഗ്രീസിൽ നിന്നുള്ളതാണെന്ന് പുരാവസ്തു ഗവേഷകർ വ്യക്തമാക്കി. പാത്രങ്ങളും ഇരുമ്പ് ഉപകരണങ്ങളും സെറാമിക് പാത്രങ്ങളും അലങ്കാര വസ്തുക്കളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് സാമ്പത്തികമായി ഉന്നത സ്ഥിതിയിലുള്ള ആരോ ആയിരിക്കാം ഇവിടെ അടക്കം ചെയ്തത് എന്ന് പരിശോധനയ്ക്ക് ശേഷം പുരാവസ്തു ഗവേഷകർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, മാഗ്നാവിഷൻ.